സൂപ്പർ മാർക്കറ്റ് ആയിട്ട് യെസ് നമ്മുടെ സൂപ്പർ മാർക്കറ്റ് അയ്യോ സാധനങ്ങൾ തീർന്നു തുടങ്ങി. ആൻഡ് ഓൾറെഡി നമ്മൾ വളരെ ആളെ വെച്ചോണ്ട് നമുക്ക് പോയില്ല പണിയില്ല നമുക്ക് ോണു സാധനങ്ങളൊക്കെ ഒന്ന് ഫില്ല് ചെയ്തേക്കാം. ഇതാ ഇരിയായിരുന്നു. ആൻഡ് രാത്രി ആയി തുടങ്ങി ഓൾറെഡി സൂപ്പർ മാർക്കറ്റ് തുറന്നതേ ലൈറ്റ് ആയിട്ടാ. ഇതെന്തായിരുന്നു സാധനം? ഓക്കെ മിൽമാപ്പാലായിരുന്നു, മറന്നുപോയി. എടേ ഇത് ഇതിലൊന്നും ഇല്ലല്ലോ, എനിക്ക് പേടിയാടെ. ഇതില് വല്ലതും ഉണ്ടായിട്ട് ഞാൻ കൊണ്ട് കളയോന്ന് എനിക്ക് ഭയങ്കര പേടിയുണ്ട്. ലൈറ്റ് ലൈറ്റ് അത്രേ ഉള്ളൂ. ഇതെന്താണ്, ബോട്ടിലോ വാട്ടർ? അടിയിലെന്നെ അടിയിലെന്നെ നിറച്ചോ നിറച്ചോ. ഓക്കെ വേറെ പ്രോഡക്റ്റ് ആണ്. ഇതെന്താണ് പ്രോഡക്റ്റ്? ഇത് എവിടെ വെക്കണ്ടേ? എടേ ഓ ഇത് ഫ്രിഡ്ജിൽ വെക്കാനുള്ളതാ. ഇവിടെയാണ് വെക്കണ്ടേ. നിറക്കി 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 നിറക്കി. ഓ നമ്മള് വേറെ ഫ്രിഡ്ജ് വാങ്ങിണ്ടായിരുന്നു. സോറി സോറി സോറി. ഇവിടെ കുപ്പി വെച്ചേക്കാലേ. ഈ വില ഓൾറെഡി ഇട്ടോണ്ട് പോകില്ല. ഓക്കെ സെറ്റ് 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 സെറ്റ്. ആൻഡ് ഇപ്പോ ഈ പുള്ളിക്കാരൻ വന്നോണ്ട് നമുക്ക് വലിയ പണി കുറഞ്ഞു കിട്ടി. അത് വലിയൊരു പ്രശ്നമാണ്. പക്ഷെ പ്രശ്നമല്ല, നമുക്ക് പ്രൊഡക്റ്റ് വാങ്ങണ ഒരു വലിയ പണി തന്നെയാ. മിൽമാപ്പാല് ഇവിടെ വെക്കട്ടെ, നടക്കട്ടെ. ഇതൊക്കെ തീർന്നു തുടങ്ങിയാടാ. കൊറേ സാധനങ്ങൾ തീർന്നു തുടങ്ങി. സത്യം പറയാലോ, ഈ സാധനം കോമറ്റാ. കോമറ്റ് തീർന്നു തുടങ്ങി. ഈ റെഡ് കളറിലുള്ള സാധനം എന്റെ അമ്മ എല്ലാ സാധനവും തീർന്നു തുടങ്ങിയില്ലോടെ. നമുക്ക് എല്ലാം ഓരോന്നങ്ങ് വാങ്ങാം, അതാണ് നല്ലത്. ഓ എടാ ഇത് സാൾട്ട് ആയിരുന്നു. റെഡ്ബുള്ള ഞാൻ ഇത് റെഡ്ബുള്ള വിചാരിച്ചു. സാൾട്ട് ആരാടെ ഈ കുപ്പിയില് വെക്കണ? ഈ കുപ്പിയില് സാൾട്ടാ. കാൻഡി, ഓക്കെ ചോക്ലേറ്റ് ബാർ, ചില സാധനങ്ങൾ ഉണ്ട്. ഓക്കെ കട അടക്കാനാ പറയണേ. കട അടച്ചു. ഓ പ്രോഫിറ്റ് ഉണ്ട്, പ്രോഫിറ്റ് ഉണ്ട് കേട്ടോ. നമുക്ക് കിടിലായിട്ട് കിടിലായിട്ട് പർച്ചേസ്. സോ ആദ്യം നമുക്ക് കട ക്ലോസിലല്ലേ, അതെ എല്ലാം കൊണ്ടുവച്ചതിന് ശേഷം കട തുറന്നാ മതിട്ടാ. കാരണം അത് നിങ്ങൾ പറഞ്ഞ ഐഡിയാണ്. ഇല്ലേ പിന്നെ പൈസ ലാഭമില്ല നമുക്ക്. അതെനിക്ക് പിന്നെ മനസ്സിലായി സംഭവം ശരിയാ. കാരണം നമ്മള് കട തുറക്കണക്ക മുന്നേ ഇത് കൊണ്ടുവച്ചു കഴിഞ്ഞാലേ റെഡി ആവില്ല. ആൾക്കാർ വന്ന് വാങ്ങും, നമ്മള് പൈസ ഇട്ടുണ്ടാവില്ല. അത് വലിയ മണ്ടത്തരാ. എങ്കിലാണ് നമുക്ക് സ്റ്റോറേജ് വാങ്ങാറായിണ്ട്. അയ്യോ ഇത് ഇത് നടക്കണം. നമ്മള് ഇതിനൊക്കെ ഓൾറെഡി പൈസ ഇട്ടോണ്ട് ഓൾറെഡി അത് അവിടെ കിടക്കുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ സീനില്ല, അല്ലെങ്കിൽ പിന്നെ സീനാണ്. നിറക്കി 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 ഇത് നിറഞ്ഞു. റോട്ടിലേക്കാണ് സാധനം കൊണ്ടിട്ടാണ് ആലോചിക്കുക. റോട്ടിലാണ് ഇവിടുത്തെ പ്രൊഡക്റ്റ് കിടക്കണത്. മണ്ടത്തരം. ഇത് എഗ്ഗാണ്. എഗ്ഗ് നിറച്ച എഗ്ഗ് നിറച്ച എഗ്ഗ് നിറച്ച. നമ്മുടെ $548. സോ പൈസ കൂടി കഴിഞ്ഞിട്ട് വേണം നമുക്ക് സ്റ്റോറേജ് വാങ്ങാൻ. അതുകൂടി ഉണ്ട്, സെറ്റാക്കണം. ഓക്കെ ഇനി എന്തല്ല അതെ, ആദ്യം നമുക്ക് പ്രൊഡക്റ്റ് വാങ്ങാം. ഓ എട്ടേ ടൈം ചെക്കായി നിക്കണാണ്ടാ. നമ്മള് പ്രൊഡക്റ്റ് വാങ്ങിക്കഴിഞ്ഞാല ടൈം നീങ്ങുള്ളൂ. ഏ ഇതെന്താ സാധനം? ചോക്ലേറ്റ് ബാർ. അത് വാങ്ങിയില്ലേ നമ്മള്? അത് വാങ്ങാം. ചോക്ലേറ്റ് ബാർ വാങ്ങി പർച്ചേസ് ചെയ്തില്ല. ഓക്കെ പിന്നെ ഇതെന്താ? സിറൽ. സിറൽ സിറൽ എന്ന് പറഞ്ഞ സാധനം അതെവിടെയാണ്? എടാ അങ്ങനെ ഒരു സാധനം ഇല്ല സിറൽ എന്ന് പറഞ്ഞിട്ട്. അതെ അത് ആഡ് ചെയ്തിട്ട്. പിന്നെന്താ വേണ്ടേ? ഇവിടെ ബ്രെഡ് വെക്കാനുള്ള. ഓ അത് അങ്ങനെ വെച്ചിട്ടല്ലേ. കാൻഡി വേണം. ഓക്കെ എല്ലാം ഇന്നോണു പർച്ചേസ്. കൊറേ പൈസ പോയി കേട്ടോ നമ്മുടെ. കൊഴപ്പില്ല കട തുറന്നിട്ടില്ലല്ലോ. ഓ ഈ സാധനം നിറച്ചായിരുന്നില്ല. പക്ഷെ ഇതിന് ഓൾറെഡി നമ്മൾ പ്രൈസ് ഇട്ടതാ, അതുകൊണ്ടാന്നുകൊണ്ട് ഇവിടെ ഓൾറെഡി പ്രൈസ് കിടക്കണണ്ടാ. സോ അത് കുഴപ്പമില്ല. ഇതിന് മുന്നേ വാങ്ങാത്ത സാധനങ്ങളെ മാത്രമേ സീനുള്ളൂ. ഓ ഇത് ഫ്രിഡ്ജിൽ വെക്കാളല്ലേ. എടാ ഫ്രിഡ്ജില് സാധനം അടച്ചിട്ട് ഇവിടെ ഇടാം. ഇതെന്താ സാധനം? ഇതിന് പൈസ ഇട്ടുണ്ടായിരുന്ന ഓർമ്മയുണ്ട്. ഇതെന്താ സാധനം? കേക്ക്. ഇതിനും പൈസ ഇട്ടുണ്ടായി. തീർന്നതാണ് ഇത്. സോ സെറ്റ്. ആക്ച്വലി നമ്മൾ എല്ലാ പ്രൊഡക്റ്റും വാങ്ങി ഉറപ്പ് വരുത്താനേ ഞാൻ ചെയ്യേ. ഈ പ്രൊഡക്റ്റ് ആണോ? അല്ല ഇതിന് പൈസ ഇട്ടുണ്ട്. ഓ ഈ പ്രൊഡക്റ്റ് ആണല്ലേ. ഇത് നിറഞ്ഞു കേട്ടാ. ഇതെന്താ സാധനം? കാൻഡി. സെറ്റ്. അപ്പൊ എല്ലാ പ്രൊഡക്റ്റും നമ്മള് മാർക്കറ്റിലുള്ളപ്പോ വാങ്ങിയിട്ട് കട തുറക്കാം നമുക്ക്. ഇനി പൈസ ഉണ്ടാക്കണം. ഇനിയാണ് പൈസ ഉണ്ടാക്കണ പണി. ഓ മാൻ പൈസ ഉണ്ടാക്കില്ല ഒന്നര പണിയാണേ. പീപ്പിൾ പ്ലീസ് കട തുറന്നിട്ട് കട തുറന്നിട്ട് കമോൺ സാർ കമോൺ കമോൺ. ഇനി നമുക്ക് തിരിച്ചു പൈസ ഉണ്ടാക്കണം കേട്ടാ. സോ അപ്പൊ നമ്മുടെ ലെവൽ ലെവൻ ആയിണ്ട്. ലെവൻ ആയി കഴിഞ്ഞാ നമുക്ക് എന്തൊക്കെ വാങ്ങാം? ഇതിൽ സ്പോൺറാക്ക് ഉണ്ട്, ഫ്രീസർ ഉണ്ട്, സ്പോട്ട് ലൈറ്റ് ഉണ്ട്. $40 ഉള്ളൂ എന്നെ വാങ്ങിയേക്കാം. ഓ ഇത് ഇവിടെ വെക്കാളല്ലേ. എടാ ഇതൊക്കെ എങ്ങനെയാണ് വാങ്ങുക? സെല്ലിങ്ങാ. ഇത് സെല് ചെയ്തു. അയ്യേ ഇത് എന്തിനാ സെല് ചെയ്യണേ? എടാ ഇത് സെല് ചെയ്യാൻ പറ്റുമോ? ഇല്ലേ. ഏ ഇതിന് പൈസ ഇടാണ്ടാ വിൽക്കണേന്ന്. ഇത് കടയിലേക്കുള്ള ലൈറ്റ് അല്ലേ. കടയില് പിന്നെ ലൈറ്റ് വേണ്ടേ? ഇത് എന്ത് മണ്ണന്മാരാ? ഇത് ഇവിടെ വെച്ചേ. ഇവിടെ വെക്കി. ആൾക്കാരെന്തായാലും വാങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ലായിരുന്നു നല്ലായിരുന്നു. ഇനി എല്ലാ പ്രൊഡക്റ്റും ഒന്ന് തീരട്ടെ. അതുവരെ പോയി നമുക്ക് പ്രത്യേകിച്ച് വേറെ പണിയൊന്നും ഇല്ല. അതാണ് നമ്മൾ കട ഇതാക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ നമുക്ക് വലിയ പണിയൊന്നും ഉണ്ടാവില്ല. സംഭവങ്ങൾ തീരണോ അവരെ വെയിറ്റ് ചെയ്യണം. അയ്യോ പൈസ ഇടാത്ത പ്രൊഡക്റ്റ് ഉണ്ടാ? ഇല്ല ഇവിടെ ഉണ്ടാ? ഇല്ല ഇവിടെ ഉണ്ടാ? അയ്യോ ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്. ഓൾറെഡി വിറ്റ് കഴിഞ്ഞ് പൈസ ഇടാണ്ട്. യോഗോട്ട് എക്സ്പെൻസീവ് ആന്നാ. യോഗോട്ട് ഒന്ന് നീ വാങ്ങണ്ട. പിന്നെ നീയൊക്കെ യോഗോട്ട് വെച്ചിട്ട് എനിക്കിവിടെ കട നടക്കില്ലല്ലോ. ഒന്ന് പോടാവാ. പിന്നല്ലാണ്ട് യോഗോട്ട് എക്സ്പെൻസീവ്.
സഹോദരെ, പിന്നെ ഞാൻ എന്തിനാ കട നടത്തണേ? ആകെ മാർക്കറ്റ് പ്രൈസ് $2, 55 പൈസ കൂട്ടിയിട്ട് തന്നെയാണ് $2,000 ലോൺ എടുക്കാൻ പറ്റും. ലോൺ ഒന്നും എടുക്കണ്ടേ, ഈ പേയ്മെന്റ് അടയ്ക്കാം. അയ്യോ പൈസ പോയിടും കൊറേ. രണ്ടാമത്തെ കാഷ്യറിനെ നമുക്ക് വാങ്ങണെങ്കിൽ 20 ലെവൽ ആവണം. സോ ഇനി വിൽപ്പന തന്നെ നമ്മുടെ പരിപാടി കേട്ടാ. നമുക്ക് നറക്കാനുള്ളത് നറക്കാം. ആൾക്കാർ വാങ്ങി കഴിഞ്ഞാലേ സാധനങ്ങൾ ആൾക്കാര് വാങ്ങണ്ട, എന്തായാലും നല്ല കാര്യം. സോ നമ്മുടെ സ്റ്റോർ ലെവല് 12 ആവാറുണ്ട്. നമ്മൾ കൊറേ ഐറ്റംസ് ഇന്ന് വിറ്റുണ്ട്, $648. സോ ഗൈസ് വീഡിയോ കാണാകരെ ഡു ലൈക്ക് ഐ ഗെറ്റ് 10K ലൈക്ക് എല്ലാവരും. 3, 2, 1. സോ ഓക്കെ, ലെവൽ 12 ആയ നമ്മള് ഈ ഒരു ഡെഫിനിഷൻ ആകാൻ പോട്ടെ. ലെവൽ 12 ഇപ്പൊ ആവുന്നാണെങ്കിൽ തോന്നണേ, കമോൺ കമോൺ. ഇടേ ആയില്ലേ ആയില്ലേ ആയില്ലേ, എടി ഇന്ന് ഭയങ്കര ലാഭമാണല്ലോ എനിക്ക് തോന്നു. നമ്മൾ ചെലവാക്കിയ പൈസ തിരിച്ചു കിട്ടിയിണ്ടാവണം. പക്ഷെ ബാങ്കിലൊക്കെ ലോണൊക്കെ അടച്ചോണ്ട്, ലോൺ കഴിഞ്ഞ ബാങ്കില് സത്യം പറഞ്ഞ ലോൺ കഴിഞ്ഞിണ്ടാവുന്ന എനിക്ക് തോന്നണം. ലെവൽ 12 ആയി. സോ ഇയാളും കൂടി കഴിഞ്ഞാൽ നമുക്ക് ഇന്നത്തെ ഡേ അവസാനിപ്പിക്കാം. ചേച്ചി താങ്ക് യു. സോ ഡേ എൻഡ്. ഇന്ന് നമുക്ക് പ്രൊഡക്റ്റ് 10 കണ്ടില്ലോ, അത് നമുക്ക് പ്രൊഡക്റ്റ് ഇല്ല നമ്മുടെ. നമുക്ക് ഇന്നും പ്രോഫിറ്റ് മാത്രമാണ് ഉണ്ടായിരിക്കണേ. ഓക്കെ നൈസ്, ഇതാണ് നമുക്ക് വേണ്ടത്, ടോട്ടൽ പ്രോഫിറ്റ് പച്ച കത്തിക്കണാണ്ട നിങ്ങള്. ഇപ്പൊ ഇയാളായോണ്ട് നമുക്ക് ഒരാളെ പറ്റിക്കാൻ പറ്റില്ല. അതൊരു സങ്കടകരമായ ഒരു കാര്യമാണ്. പ്രൊഡക്റ്റ് അയ്യത് ഷെൽഫിലൊക്കെയുള്ള പ്രൊഡക്റ്റ് അളിയാ. എന്തൊരു മണ്ടത്തര ഞാൻ കാണിച്ചേ. ഇവിടെ എന്തൊക്കെ തീർന്നേ? ഓറഞ്ച് ജ്യൂസ് തീർന്നു. ഓറഞ്ച് ജ്യൂസ് ഇവിടെ $1,000 ഇടേ. ഇത് ഭയങ്കര വിൽപ്പനയാട്ടോ നമ്മുടെ കടയില്. വിഷയം വിൽപ്പന നടന്നോണ്ടിരിക്കണ, എല്ലാം വിറ്റ് തലച്ചോണ്ടിരിക്കാണ് നമ്മള്. ഒരു സീനില്ല, ഇതൊന്നും വിറ്റ് പോകണില്ല. ലെവൽ 14 പിന്നെ 4,000 രൂപയുടെ അടുത്ത് നമ്മള്, 4,000 അല്ല ഓൾമോസ്റ്റ് 5,000 രൂപയുടെ അടുത്ത് നമ്മള് ഉണ്ടാക്കിയിട്ടുണ്ട്. ഓക്കെ സോ 2,000 രൂപ നമ്മള് ലോൺ കൊടുത്തിട്ടുണ്ട്. അതാണ് 4,000 രൂപയെത്രയുള്ളൂ. നമുക്ക് കുറച്ചധികം പണിയുണ്ട്. അധികം വെള്ളം ഒന്നും ഇറങ്ങട്ടെ. ഞാൻ ഒരു കാര്യം വിചാരിച്ചു, ഇത്രയും സാധനം വാങ്ങിയോണ്ടേ നമുക്ക് ഇനി സ്റ്റോറേജ് വേണ്ടേ. ഈ സാധനം ഇവിടെ ഇത്രയും ഇടാൻ പറ്റില്ല, ഭയങ്കര ശോകം ഇത്. സോ നമുക്ക് ലോണൊക്കെ പിന്നടക്കാം. നമുക്ക് ആദ്യം സ്റ്റോറേജ് വാങ്ങണം. നമ്മളിത് വാങ്ങാൻ പോവാണ്, കമോൺ. ഓ ഇതിന് ലെവൽ 7 ആവണതാ. ഓ ഇതൊക്കെ ആദ്യം വാങ്ങേണ്ട സാധനമായിരുന്നു ആണ്. ഇതും നമ്മള് വാങ്ങിണ്ട്. സോ പൈസ പോണേന് ഒരു പ്രശ്നവും ഇല്ല. പൈസ അങ്ങ് തീർന്നേ, ഒറ്റടിക്ക് അങ്ങ് പൈസ തീർന്നേ. സോ സ്റ്റോറേജ് ഇവിടെയാണ്. ഓക്കെ എനിക്ക് അവിടുന്ന് എല്ലായിടത്തും അവിടെ കൊണ്ടുവിടണം. നറക്കാളൊക്കെ നറക്കട്ടെ. ഓ 15 ലെവലായി കഴിഞ്ഞാ സ്റ്റോറേജില് മര്യാദക്ക് കൊണ്ടുവിടുന്ന ആളെ അറിയാൻ പറ്റും. പക്ഷെ നമ്മള് റാക്ക് വാങ്ങണോരെണ്ണം. ഓ പൈസ വന്ന വഴിയേ പോയി, വന്ന വഴി. ഇത്രയും നേരം സേവ് ചെയ്ത് മക്കി നുപ്പി ഉണ്ടാക്കിയ പൈസ ആയിരുന്നു 5,000 രൂപ. അതങ്ങ് തീർന്നു കിട്ടി. ഇതിലെങ്ങനെയാണ് ചേച്ചി? അതായത് ഇത് ഇതിലെനിക്ക് അറിയില്ല എങ്ങനെയാണ് പൈസ കൊറേ ഉണ്ടാക്കുക. നിങ്ങൾക്ക് വല്ല ഐഡിയ ഉണ്ടെങ്കിൽ ഡൂക്ക് അവൻ. കാരണം നമ്മള് ഞാൻ എല്ലാം വിറ്റു പോട്ടെ എന്ന് പറഞ്ഞ ഇങ്ങനെ ഇരുന്നു. ഓക്കെ കൊറേ സാധനം വിറ്റു, കുറച്ചൊക്കെ നമ്മള് ബാലൻസ് ചെയ്ത് കൊടുന്ന് 5,000 രൂപയുടെ അടുത്തെത്തി. പിന്നെ എല്ലാം പോയി. പിന്നെ ലോൺ എടുത്തോണ്ട് 5,000 വരെ എത്തിയ നമ്മള്. ഇനി നമ്മള് ലോണും അടയ്ക്കണം, എല്ലാം പോവുകയും ചെയ്യും, പൈസ ഇല്ല. എന്തിനടേ? സോ നമുക്ക് റാക്ക് വാങ്ങണമെന്നാണ് പറയണത്. ഇതിൽ ഏതാ റാക്ക്? ഓ ഇത് രണ്ട് റാക്ക് വാങ്ങിയിട്ട് ആണോ തിരിച്ചു പഴയ പൈസ അവിടെ തീരെ. റാക്ക് എനിക്ക് കൊണ്ട് ഇവിടെയാണ് വെക്കാന്ന്. എന്റെ അമ്മോ, റാക്കില് കൊണ്ടുവെക്കുന്നു തോന്നുന്നു അവര്. സെറ്റ് റാക്ക് നമ്മളൊന്നും ചെയ്യണ്ടല്ലേ. ആളെ ഹയർ ചെയ്യാൻ 14 ലെവലാണെന്റെ. ഓപ്പണാക്ക് മിൽക്ക് സെറ്റാക്കി. എന്തൊക്കെയാ സാധനം എടുക്കണ്ടേന്ന് പോലും അറിയില്ലടേ, കൊറേ ഐറ്റം ഉണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഷെൽഫ്, ഫ്രിഡ്ജ്, ചെക്ക്ഔട്ട് കൗണ്ടർ, മിറേഡ്. $500 ഫ്രീസർ. ഓ $400 വേ. പക്ഷെ എനിക്ക് തോന്നുന്നു ഫ്രീസറൊക്കെ ഇടില്ലെന്ന്. ഇതാണ് ഇവിടെയൊക്കെ സാധനം വെച്ചേക്കണ്. ഫ്രീസറാകുമ്പോ കൂടുതൽ സാധനം വെക്കാന്നെങ്കിലും തോന്നലുണ്ട് കേട്ടാ. സോ അങ്ങനെ നമ്മുടെ സ്റ്റോർ ലെവൽ 15 ആയിരിക്കുകയാണ് സുഹൃത്തുക്കളായി. നമുക്ക് മാർക്കറ്റിൽ വന്ന് മാനേജ്മെന്റിൽ വന്ന് സൂപ്പർ മാർക്കറ്റിന്റെ സൈസ് കൂട്ടാൻ പറ്റും. അത് കൂട്ടിയിട്ടുണ്ട്. അയ്യോ പൈസ ഉണ്ടാവില്ല ഇനി. എന്തൊരു കൂട്ടി ഇയാളെ ഹരിയാ ഹയർ ചെയ്തു. എന്താ കൂട്ടിയേ? ഓ ഇത് എടാ എടാ അത് കൊള്ളാം. ഈ വഴി വന്ന് ഞാൻ ഇങ്ങനെ കേറാം. എടാ അത് കൊള്ളാലേ. സോ ആളെ ഹയർ ചെയ്തിണ്ട്. ആളെവിടെ നിൽക്കണ്? സോ ഈ പുള്ളിക്കാരൻ എന്താ ചെയ്യാ? നോട്ടാ നൈസ്, ഒരു പണി ചെയ്യാത്തൊരു വായനയാണ് എനിക്ക് കിട്ടിയേക്കണേ. താങ്ക് യു. എന്തൊക്കെയോ പ്രൊഡക്റ്റ് തീർന്നുണ്ട്. ഉള്ളി എന്താ ചെയ്യണേ? ഇതാളല്ലേ സൂപ്പർ മാർക്കറ്റ് ഇതിന് വെച്ചേക്കണാളെന്നിട്ട് ഇവിടെ വന്നിരിക്കണേന്ന്. ലോ ഈ പുള്ളി എന്താ ചെയ്യാന്ന് എനിക്ക് മനസ്സിലായില്ല. ആരെങ്കിലും ഒന്ന് പറഞ്ഞു തരുമോ പുള്ളി എന്തിനാ ഞാൻ വിളിച്ചേന്ന്? എന്താ ചെയ്യാന്ന് അറിയില്ല.
പുള്ളി ഇത് ഇവിടെ കൊണ്ടുവന്ന് വേണ്ടത് കിലൊക്കെ നിറയ്ക്കും. ഓ ഇതായിരുന്നു ഞാൻ സ്വപ്നം കണ്ടതിന്റെ എന്റെ വീട്. എന്റെ വീട് എങ്ങനെയാണോ എന്തായാലും ഇനി ഒന്നുമില്ല, പുള്ളി എല്ലാം ചെയ്തോളും. കൊണ്ടുവച്ചിട്ട് സെറ്റ് ആക്കുന്നതാണ് പുള്ളിക്ക് ഒരു പണി. പുള്ളി എന്താ ചെയ്യണം നോട്ടാ, നടക്കിടുന്നണ്ടാ അമ്പടാ വേസ്റ്റ് വേസ്റ്റിലിടും. എടാ എടാ ഇതായിരുന്നു എനിക്ക് വേണ്ടേ. എടാ ഇത് ഇടില്ല, എന്റെ എനിക്ക് ഇഷ്ടപ്പെട്ട്. അപ്പൊ ഇത് കൂടുതൽ സ്റ്റോറേജ് വാങ്ങിയാലോ നമുക്ക് ഇതുപോലെ കൊണ്ടുവച്ച പുള്ളി കൊണ്ടുപോയിക്കുള്ളൂ ചെയ്യില്ലേ. പുള്ളി ഫില്ല് ചെയ്തോളുന്ന് ഫില്ല് ചെയ്ത് കാര്യാണെങ്കിൽ പുള്ളി കിട്ടാ. പുള്ളി എല്ലാം ഫില്ല് ചെയ്ത് കറക്റ്റ് ആയിട്ട് വെക്കുന്നു. ഗോ ഇതൊക്കെ വെക്കണല്ലോ പുള്ളി ചെയ്തില്ലേ പുള്ളിനെ പിരിച്ചു വിടണമെങ്കിൽ. ദേവിക്കണ് ദേവിക്കണ് വീഡിയോ ഞാൻ ഇവിടെ ാണ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ ഡു ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ്. അടുത്ത ദിവസം വരെ എല്ലാവർക്കും ബൈ. ടേക്ക് കെയർ. നമ്മുടെ കട വേറെ ലെവലായി.